ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഒരു മാട്ടുമല എന്ന് പറഞ്ഞ സ്ഥലം അല്ലേക്കാ, പറയിക്ക അതല്ലേ? അങ്ങനല്ല, നേരെ പറയിക്ക. മാട്ടുമല, ആ സ്ഥലത്തിന്റെ പേര് പറ. മാട്ടുമല, അതെ, മാട്ടുമലക്ക് പോകണം. അപ്പൊ ഞാനിനി അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. കുറച്ച് മുന്നേറ്റ വീഡിയോയില് ഞാനൊരു സ്ഥലം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്താ നെരങ്ങം പറയിക്ക അല്ലേ? ഇത് അതിൻ്റെ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാട്ടുമല എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ ചെന്നിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് മേടിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഡ്രാഗൺ ഫ്രൂട്ട് ഏറ്റവും ഇഷ്ടം എൻ്റെ മോനാണ്. ചക്കര, ഏത് ഡ്രാഗൺ ഫ്രൂട്ടാണ് മേടിക്കുന്നത്? റെഡ് അല്ലേ? ഇഷ്ടമല്ലേ? എത്ര ഇഷ്ടമാണ്? നല്ല ഇഷ്ടമാണ്. വെച്ചിടോ. അപ്പൊ പിന്നെ പഴുക്കണോ? ഇപ്പൊ കഴിക്കുകയൊക്കെ ചെയ്യാം. ക്യാരറ്റ് കഴിച്ചാൽ അങ്ങനെ നമുക്ക് സാധാ ഒരു ക്യാരറ്റിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ ടേസ്റ്റ് അറിയില്ല, ഒരു വെറുതെ കഴിക്കാൻ മാത്രമേ മാറ്റുന്നത്. ഈ വളർച്ച കൊളസ്ട്രോളൊക്കെ മാറും. ഒരുപാട് ഉള്ളതാണ്. ഇനിയിപ്പോ കഴിഞ്ഞു, ഇനിയിപ്പോ ഒരുപാട് നിൽക്കില്ല. ചാക്ക് മൊത്തം മേടിച്ചല്ലോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. അല്ല, അവന് ഭയങ്കര ഇഷ്ടമാണത്. അതെ,
എവിടെ വീടെടുക്കാൻ്റെ? അതെ, അർഷദ് കഴിച്ചു. ഇതെന്തൊക്കെ ഇതിന്റെ പേര്? നിരാകളോ ആണോ? ചെന്നിട്ട് 3 കിലോയാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചത്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ച ഇതാണല്ലേ. വീട്ടിൽ പോയിട്ട് മുറിച്ച് കഴിക്കാം കേട്ടോ. ഞാൻ വേറൊരു സംഭവം കാണിച്ചു കേട്ടോ. ഒരു ഫ്രൂട്ടാണ് ഇത്. ഫാമിലുള്ള ഇക്ക എനിക്ക് തന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. വന്നിട്ട് ഇത് കഴിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നാരങ്ങയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞാൻ കഴിച്ചു നോക്കിട്ടോ ഇത്. എന്നിട്ട് നാരങ്ങ കഴിച്ചപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. വായിൽ ആ ഒരു നാരങ്ങയുടെ പുളിപ്പൊന്നും അറിയണ്ടായിരുന്നില്ല. ഞാൻ ഈ ചെറിയൊരു ഫ്രൂട്ട് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. കഴിച്ചിട്ട് ഒരു പീസ് നാരങ്ങയും കൂടെ കഴിച്ച് കാണിച്ചു തരാം. ഭയങ്കര ഇതിൻ്റെ കുരു കഴിക്കാൻ പാടില്ല കേട്ടോ. ഇത് നിങ്ങൾ കഴിച്ചിട്ട് വായിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം. എന്നിട്ട് ഇറക്കാൻ പറ്റുള്ളൂ. ആ ഒരു ഫ്രൂട്ട്സ് കഴിച്ചിട്ട് അതെന്തോന്ന് പറയുന്നത്, അതിനെന്തോ ഒരു പേരുണ്ട്, അത് മറന്നു. ഞാൻ പറയാം കേട്ടോ. എന്തെങ്കിലും ഞാൻ എൻ്റെ ഫോട്ടോ ഇടാം, തമ്മിലിടാം, അത് കാണാൻ പറ്റില്ല. അപ്പോൾ ഞാനത് കഴിച്ചിട്ട് കുറച്ച് നേരമായി. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ കഴിച്ചിട്ട് എങ്ങനെ നോക്കാം. പുളിയല്ലോ, നല്ല മധുരമോ. കഴിച്ചിരുന്നോ? നാരങ്ങ ഞാൻ കഴിക്കാത്തതാണ്. നല്ല മധുരം. പുളിയില്ല, നല്ല മധുരം ഉണ്ട് കേട്ടോ. പൊന്നു, നീ കഴിച്ചപ്പോ പുളി ഉണ്ടായിരുന്നടാ? നല്ല മധുരം അല്ലേ? അതിന് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വീടെത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ പ്ലാൻ. ലിക്കുവാണ്. ഇനി മുകളിലേക്ക് ഇങ്ങനെ പോകണം. ലിക്ക പോവാ, നേരെ പോവാ. വാ. ഞാൻ ഫസ്റ്റ് എത്തിയല്ലോ. ചിരിച്ചൂടെ വലിച്ച വെച്ചൂടോ വച്ചിട. വീടെത്തുമ്പോഴേക്ക് കഴിക്കാൻ തുടങ്ങി അല്ലേ? എങ്ങനെയുണ്ട് ടേസ്റ്റ്? കഴിച്ചു നോക്ക്. അതിലുണ്ടാ? ഇഷ്ടമായ? അങ്ങനെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നത് ഇത് ഡ്രാഗൺ ഫ്രൂട്ട് വൈറ്റ് കളറാണ്, ഇത് റെഡാണ്. നമ്മൾ മുറിച്ച് നല്ല ഭംഗി. ഇതിപ്പോൾ എന്ത് കളർ? റെഡ്, ഒരു വയലറ്റ്, അങ്ങനെയൊക്കെ അല്ലേ? നേരത്തെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇതുപോലെ. നേരത്തെ ഈ കളർ കണ്ടില്ല, വെള്ളം വെച്ചിട്ടുണ്ട്.
ഇത് പകുതി കഴിച്ചതിന് പകുതി ഫുള്ള് കഴിച്ചതിൻ്റെ ബാക്കിയാണ്. ഇതൊക്കെ ഞാൻ കുറച്ച് കഴിച്ചാണ് ശരി. ഫുഡ് പോലെ